അതെ അല്ലേ? ഓക്കെ, ഫിബൊനാച്ചി നമ്പേഴ്സ് എന്ന ലെസൺ നമ്മൾ പറഞ്ഞുകൊടുക്കുന്നത് പേജ് നമ്പർ 27. ഫിബൊനാച്ചി നമ്പേഴ്സ് ആവർത്തന വിരസതയായിരിക്കും അല്ലേ നിങ്ങൾക്ക്? ഓക്കെ, ലുക്ക് അറ്റ് ദ സീരീസ് ഓഫ് നമ്പേഴ്സ് 0, 1, 2, 3, 5, 8, 13, 21 and 34. അതൊക്കെ പറഞ്ഞു തീർന്നു. ദിസ് അമേസിംഗ് നമ്പർ പാറ്റേൺ ഈസ് കോൾഡ് ദ ഫിബൊനാച്ചി സീക്വൻസ്. അപ്പൊ ഈ തന്നിരിക്കുന്ന സീക്വൻസിന്, ഈ തന്നിരിക്കുന്ന സീരീസിനാണ് എന്ത് പറയാ? ദിസ് ഈസ് കോൾഡ് ആസ് ഫിബൊനാച്ചി സീക്വൻസ് അല്ലെ? ഇതെന്താണ് അറിയപ്പെടുന്നത്? ഫിബൊനാച്ചി സീക്വൻസ്. ആഫ്റ്റർ ദ ഗ്രേറ്റ് ഇറ്റാലിയൻ മാത്തമാറ്റീഷ്യൻ ലിയോനാർഡോ പിസാനോ ഫിബൊനാച്ചി. ഓക്കെ, ഇതാരാ കണ്ടുപിടിച്ചത്? ദ ഗ്രേറ്റ് ഇറ്റാലിയൻ മാത്തമാറ്റീഷ്യൻ ലിയോനാർഡോ പിസാനോ ഫിബൊനാച്ചി, അദ്ദേഹത്തിന്റെ പേരാണല്ലോ ഇവിടെ ഫിബൊനാച്ചി നമ്പേഴ്സ്. പറയാൻ പറ്റുന്നുണ്ടോ പേര്? ലിയോനാർഡോ പിസാനോ ഫിബൊനാച്ചി. ഓക്കെ, ലിയോനാർഡോ പിസാനോ ഫിബൊനാച്ചി. ദോ ദീസ് പാറ്റേൺസ് മേ അപ്പിയർ ആസ് ജസ്റ്റ് ആൻ ഇൻട്രസ്റ്റിംഗ് കൺസെപ്റ്റ്, ദ ഫിബൊനാച്ചി സീക്വൻസ് ആക്ച്വലി അപ്പിയേഴ്സ് ഇൻ ദ നേച്ചർ, ഇൻ ദ ബ്രാഞ്ചിങ് ഓഫ് ട്രീസ്, ഇൻ ദ സ്പൈറൽ പൈൻ കോൺസ്, ഇൻ പൈനാപ്പിൾ സ്കെയിൽസ് ആൻഡ് ഇൻ ദ നമ്പർ ഓഫ് പെറ്റൽസ് ആൻഡ് ഫ്ലവർ. A Fibonacci arrangement in flowers and cones helps to keep the shape intact no matter how large they grow. In plants, a Fibonacci arrangement optimizes access to rain, moisture and sunlight. When we represent the Fibonacci sequence geometrically, we get a Fibonacci spiral. നമുക്കൊന്ന് ചെയ്തു നോക്കിയാലോ? മിസ് സ്ക്രീൻ ഷെയർ ചെയ്യാം. ഓക്കെ, നിങ്ങൾ എനിക്ക് പറഞ്ഞു തരുന്നു, നിങ്ങൾ കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ അവിടെ. ഫസ്റ്റ് വൺ 0 and second one 1, നെക്സ്റ്റ് 0 plus 1 1 1 plus 1 2 and 2 plus 1 5 5 and 3 plus 5 8 8 8 5 plus 8 13 13 plus 8 21 13 plus 8 21 okay next 21 after that 13 plus 21 34 34. ഇനി നിങ്ങൾക്ക് കുറച്ച് പാടായിരിക്കും, ചെയ്തു നോക്കണല്ലോ. 55 55 then 34 plus 55. ചെയ്തു നോക്കിയേ, ചെയ്തു നോക്ക്. 34 plus 55 9. എടാ ഇത് രണ്ട് ഇങ്ങനെ തന്നെ നോക്കിയാ പോരെ? 4 plus 5 9. ഇവിടെ നമ്മളെ 9 എഴുതി. ഇനി ഇവിടെ എഴുതേണ്ടത് 3 plus 5 8. ഓക്കെ, ദെൻ 89 plus 55 124. ചെയ്തു നോക്കി കാൽക്കുലേറ്ററില്. ഷോൺ മിടുക്കാ, പിന്നെ അവിടെ ചെയ്തു നോക്കി നിങ്ങള്. ഓക്കെ നോക്കട്ടെ, 89 plus 89 plus 55 144 144 144. നെക്സ്റ്റ് 233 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
Okay, listen here. And
it was founded by the great Italian mathematician Leonardo Pisano Fibonacci. You can underline that sentence, Leonardo Pisano Fibonacci. And though this pattern may appear as just an interesting concept, the Fibonacci sequence actually appears in nature on the branches of trees, in the spiral pine cones, in pineapple scales, and a number of petals and flowers. അപ്പൊ പറയുന്നത് ഈ ഫിബൊനാച്ചി സീക്വൻസ് എന്നുള്ളത് വെറും മാത്സ് മാത്രമല്ല, വി കെൻ സീ ഇറ്റ് ഇൻ ദ ഫിബൊനാച്ചി സീക്വൻസ് കെൻ ബി സീൻ ഇൻ ദ നേച്ചർ, നേച്ചറിൽ കാണാൻ പറ്റുന്നതാണ് പറയുന്നത്. നോക്ക് അവിടെയൊക്കെ, ദ ഫിബൊനാച്ചി സീക്വൻസ് ആക്ച്വലി അപ്പിയേഴ്സ് ഇൻ നേച്ചർ, മീൻസ് പ്രകൃതി, നേച്ചർ, ഇൻ ദ ബ്രാഞ്ചിങ് ഓഫ് ട്രീസ്, ട്രീന്റെ ബ്രാഞ്ചസിൽ, ദെൻ ദ സ്പൈറൽ പൈൻ കോൺസ്, ഇൻ പൈനാപ്പിൾ സ്കെയിൽസ്, അവിടെ പിക്ചേഴ്സ് ഉണ്ടല്ലേ, പെറ്റൽസ് ഓഫ് ഫ്ലവേഴ്സ്. ഈ ഫ്ലവേഴ്സിലൊക്കെ എന്ത് കാണാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞത്, ഫിബൊനാച്ചി സീക്വൻസ് കാണാൻ പറ്റുന്ന പറഞ്ഞത്. അത് നിങ്ങൾക്ക് തനിയെ താഴെ താഴെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എ ഫിബൊനാച്ചി അറേഞ്ച്മെന്റ് ഇൻ ഫ്ലവേഴ്സ് ആൻഡ് കോൺസ് ഹെൽപ്സ് ടു കീപ് ദ ഷേപ്പ് ഇൻടാക്ട്. അതൊരു വേറെ തന്നെ ഷേപ്പാണ്, താഴെ കാണുന്നില്ല നിങ്ങൾക്ക്, ഈ ഒരു ഷേപ്പ് കാണുന്നില്ല നിങ്ങൾക്ക്. ഇതാണ് എന്ത്, ഇതെന്താ അറിയപ്പെടുന്നത്, ഫിബൊനാച്ചി സീരീസ്, ഫിബൊനാച്ചി സ്പൈറൽ. ഓക്കെ, ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും, നമ്മളിപ്പോ അവരോട് പറയുന്നുണ്ട് ഹൗ ടു മേക്ക് എ ഫിബൊനാച്ചി സ്പൈറൽ. അപ്പൊ നമുക്ക് ഇതൊക്കെ ഈ സീക്വൻസ് മോഡൽ സ്പൈറൽ ആക്കാൻ പറ്റുന്നാണ് പറഞ്ഞത്, ഫിബൊനാച്ചി സീക്വൻസ് മോഡൽ സ്പൈറൽ ആക്കാൻ പറ്റും പോലും. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം, ഹൗ ടു മേക്ക് എ ഫിബൊനാച്ചി സ്പൈറൽ. ആൻഡ് ഫോർ ദാറ്റ് ഫസ്റ്റ് വി നീഡ്സ് ടു ഡ്രോ എ സ്ക്വയർ വിത്ത് 1 സെന്റിമീറ്റർ. ഇവിടെ പറഞ്ഞിട്ടുണ്ട് 1 സെന്റിമീറ്ററിൽ ആദ്യം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു സ്ക്വയർ വരയ്ക്കുക. First, you have to draw a square with 1 centimeter. 1 centimeter through the square varikya. Next, draw another square of same size adjacent to it. Adinte aduthayittu, adjacent means aduthayittu alle 1 centimeter koodi varikya. 1 centimeter nammal ivide varichu, adhe 1 centimeter nammal ivide varichu alle, adinte koodi thanne aduthayittu oru 1 centimeter koodi varikya. Draw third adjacent square of the 2 centimeter. അടുത്തത് ഏതാണ്, ഒന്ന് കഴിഞ്ഞാൽ അടുത്തത് ഏതാണ്, രണ്ടല്ലേ. അപ്പൊ 2 സെന്റിമീറ്ററിലെ ഒന്ന് അതിന്റെ താഴെയായിട്ട് നമ്മൾ വരയ്ക്കുന്നു. ഡ്രോ ഫോർത്ത് അഡ്ജസന്റ് സ്ക്വയർ ഓഫ് ദി തേർഡ് സെന്റിമീറ്റർ. അപ്പൊ രണ്ടെണ്ണം കഴിഞ്ഞാൽ ഈ രണ്ടെണ്ണം നമ്മൾ ആദ്യം ഇവിടെ എടുത്ത് വരയ്ക്കുന്നു, കാണുന്നില്ല നിങ്ങൾക്ക്. ആദ്യം നമ്മൾ ഈ ഒന്ന് വരച്ചു, ഒന്നിന്റെ കൂടെ അടുത്തായിട്ട് ഒന്ന് വരച്ചു അല്ലേ, ഈ ഒന്ന്. നെക്സ്റ്റ് 2, അതിന്റെ താഴെയായിട്ട് 2 സെന്റിമീറ്റർ വരച്ചു. ഇനി ആ 2 സെന്റിമീറ്റർ കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്പർ 3 ആണ്, 3 അതിന്റെ അടുത്തായിട്ട് വരച്ചു. 3 കഴിഞ്ഞാൽ അടുത്തത് എത്ര വരയ്ക്കണം, താഴേക്കായിട്ട് എത്ര വരയ്ക്കണം, അല്ലെങ്കിൽ സൈഡിലേക്കായിട്ട് എത്ര വരയ്ക്കണം, 5 വരയ്ക്കണം അല്ലേ. അല്ല, അപ്പൊ അങ്ങനെ നമ്മളിത് ഡെവലപ്പ് ചെയ്ത് നമ്മൾക്കിത് വരയ്ക്കാൻ വേണ്ടി പറ്റും. കാരണം എന്താ, ഫിബൊനാച്ചി സീരീസ് ഇപ്പൊ നമ്മൾക്ക് മനസ്സിലായില്ലേ, ഫിബൊനാച്ചി സീരീസ് നമ്മൾക്ക് മനസ്സിലായില്ല. അപ്പൊ ഇനി ഇതുപോലെ വരച്ചാൽ മതി, ഇപ്പൊ നമ്മളിത് വരച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. ഒരുപാട് ലെസൺ ഉണ്ടല്ലോ നിങ്ങൾക്ക് തീരാൻ വേണ്ടിട്ട്. നോക്കാം, ടൈം എത്രയായി, 2:07. അപ്പൊ ഇങ്ങനെ നമ്മൾക്ക് ഈ ഇപ്പൊ നമ്മൾ ഈ സീരീസ് ബിൽഡ് ചെയ്ത പോലെ തന്നെ ഈ സ്പൈറൽ നമുക്ക് ബിൽഡ് ചെയ്ത് വരാം. എന്നിട്ടോ, എന്നിട്ട് എന്ത് ചെയ്യാം, ദെൻ യു ക്യാൻ കണ്ടിന്യൂ ആഡിങ് സ്ക്വയേഴ്സ് ഓഫ് ദ നമ്പേഴ്സ് ഓഫ് ദ ഫിബൊനാച്ചി സീരീസ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫിബൊനാച്ചി സീരീസ് നോക്കിയിട്ട് ഇതേപോലത്തെ സ്ക്വയർ വരച്ച് ആഡ് ചെയ്ത് ഇത് വലുതാക്കാം. നൗ ഇഫ് യു ഡ്രോ എ ക്വാർട്ടർ ഓഫ് എ, ശ്രേയ ബിജു എന്റർ ദ വെയിറ്റിംഗ് റൂം. ഓക്കെ, നോക്കിക്കോ. നൗ ഇഫ് യു ഡ്രോ എ ക്വാർട്ടർ ഓഫ് എ സർക്കിൾ ഇൻ ഈച്ച് ഓഫ് ദ സ്ക്വയേഴ്സ് യു വിൽ ഗെറ്റ് എ പിക്ചർ ഷോൺ ഹിയർ. ദ സ്പൈറൽ ദാറ്റ് ദ ക്വാർട്ടർ സർക്കിൾസ് മേക്ക് ഈസ് കോൾഡ് എ ഫിബൊനാച്ചി സ്പൈറൽ. ഇനി നമ്മൾക്ക് ഇതേപോലെയുള്ള ഒരു സാധനം കിട്ടണം അല്ലേ, അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യുന്നത്, എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നൗ ഇഫ് യു ഡ്രോ എ ക്വാർട്ടർ ഓഫ് എ സർക്കിൾ, സർക്കിളിന്റെ ക്വാർട്ടർ എന്ന് പറഞ്ഞാൽ എന്താ, കാൽഭാഗമാണ് അല്ലേ, അല്ലേ, കാൽഭാഗത്തിനാണ് ക്വാർട്ടർ എന്ന് പറയും. അപ്പൊ കാൽഭാഗം ഇങ്ങനെ വരച്ച് നമ്മൾ പോവുകയാണെങ്കിൽ ഈച്ച് സ്ക്വയേഴ്സ്, ഈ സ്ക്വയറിന്റെ ഇതിപ്പോ ഇങ്ങനെയല്ലത്, ഈ സ്ക്വയറിന്റെ ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ച് നമ്മൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെത്തും, ഫിബൊനാച്ചി നമുക്ക് ഈ സംഭവം കിട്ടും അല്ലേ, ഫിബൊനാച്ചി സ്പൈറൽ വരയ്ക്കാൻ വേണ്ടി കിട്ടും. അപ്പൊ നിങ്ങൾ ഇത് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, യു കെൻ റെഫർ ദ യൂട്യൂബ് ചാനൽ. നിങ്ങൾക്ക് യൂട്യൂബ് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാല് ഇതിങ്ങനെ വരച്ച് പോകുന്നതും ഈ ഫിബൊനാച്ചി
സ്പൈറല് നിങ്ങൾക്ക് ഇങ്ങനെ വരച്ചു വരുന്നതും കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, നമുക്കത് മൊത്തം ഇപ്പം വരയ്ക്കുന്നത് ക്ലാസ്സിന് സാധ്യമല്ലല്ലോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, യൂട്യൂബ് നോക്കുക, യൂട്യൂബ് നോക്കിയിട്ട് ഇത് വരയ്ക്കുന്നതൊന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്വന്തം ഒന്ന് വരച്ചിട്ട് വരച്ചു നോക്കിയേ, അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി വരച്ചത് എന്നുണ്ടെങ്കിൽ മിസ്സിന് അത് ഫോട്ടോ എടുത്തൊന്ന് അയച്ചാൽ മതി. ഓക്കെ, മിസ് നോക്കട്ടെ, യൂട്യൂബ് ചാനൽ കണ്ട് മനസ്സിലാക്കുക ആദ്യം. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടില്ലേ ഫിബൊനാച്ചി സീരീസ് എന്താണെന്നൊക്കെ മനസ്സിലായില്ലേ? പിന്നെ വരയ്ക്കാൻ വലിയ പാടൊന്നുമില്ല, ഇത് ഈ സ്ക്വയർ വരയ്ക്കാനും വലിയ പാടില്ലല്ലോ. നോക്കാം നെക്സ്റ്റ്, ദ യൂണിവേഴ്സ് ഈസ് എബൗണ്ട് വിത്ത് ഫിബൊനാച്ചി സ്പൈറൽസ്. അപ്പം ഇദ്ദേഹം പറയുന്നത് എന്താണ്, നമ്മുടെ ലിയോണാർഡോ പിസാനോ ഫിബൊനാച്ചി പറയുന്നത് നമ്മുടെ നേച്ചറിൽ ഏകദേശം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഫിബൊനാച്ചി സ്പൈറലിൽ കാണാൻ പറ്റുന്ന. ദ യൂണിവേഴ്സ് ഈസ് എബൗണ്ട് വിത്ത് ഫിബൊനാച്ചി നമ്പേഴ്സ്. ഹി സേസ് ദാറ്റ് ദ യൂണിവേഴ്സ് മീൻസ് വാട്ട്? യൂണിവേഴ്സ് എന്ന് പറഞ്ഞത് എന്താണ്? ചുറ്റുപാടി മൊത്തം പ്രപഞ്ചമാണ് അല്ലെ, യൂണിവേഴ്സ് പ്രപഞ്ചം. അപ്പൊ പ്രപഞ്ചം എന്താണ്, ഫിബൊനാച്ചി സ്പൈറലിലാണ് ഉള്ളത് എന്നാണ് ആര് പറഞ്ഞത്? ലിയോണാർഡോ പിസാനോ ഫിബൊനാച്ചി പറയുന്നത് അല്ലെ. നമുക്ക് നോക്കാം, ദ ഹ്യൂമൻ ഇയർ ആൻഡ് ഫിംഗർ ബോൺസ് ഹാവ് ഫിബൊനാച്ചി അറേഞ്ച്മെന്റ് വിച്ച് ഹെൽപ്സ് ഇൻ ദ ബെസ്റ്റ് ഹിയറിംഗ് ആൻഡ് ഗ്രാസ്. നോക്കിയ നമ്മുടെ ചെവി, ചെവിയുടെ കാണുന്നുണ്ട് അല്ലെ, ചെവി നമ്മൾ നോക്കിയേ. അവിടെ ഇവിടുന്ന് മുതൽ ഇങ്ങനെ വളച്ചു വരുന്ന സമയത്ത് ഏതാ നമുക്ക് കിട്ടിയത്? നമ്മൾ സ്ക്വയർ വരച്ച് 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 പോയത് ഇതേ ഫിബൊനാച്ചി സ്പൈറലല്ലേ ഇവിടെ കാണാൻ പറ്റുന്നത് അല്ലേ. ഈ ഫിബൊനാച്ചി സ്പൈറലാണ് നിങ്ങൾ നമ്മുടെ ഹ്യൂമൻ ഇയറിന് കാണാൻ വേണ്ടി പറ്റുന്നത്, ഈ ഒരു ഷേപ്പ്. ദെൻ ഒരു മിനിറ്റ് മോനെ, the universe is abound with Fibonacci spirals. The human ear and finger bones have Fibonacci spirals arrangements which helps in best hearing and grasp. Snail shells also grow in the manner that tend to form a Fibonacci spiral. ഇനി snail എന്താ? സ്നെയിൽ എന്താടോ? ഒച്ചാണ് അല്ലെ. അപ്പൊ ഒച്ചിന്റെ ഷെൽസ് നോക്കിയേ ഇവിടെ കാണുന്നത്, അതും എന്തിന്റെ ഷേപ്പ് തന്നെയാണ്? ഫിബൊനാച്ചി സ്പൈറൽ തന്നെയാണ് അല്ലെ. ഫിബൊനാച്ചി സ്പൈറൽ അല്ലേ ആ ഷേപ്പ്? അത് അപ്പൊ അത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു ലെസണിൽ പഠിക്കാനുള്ളത്. ജസ്റ്റ് ഫിബൊനാച്ചി സ്പൈറൽ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിപ്പിച്ച് തരുകയാണ് ഈ ലെസണിലൂടെ. ദാറ്റ്സ് എനഫ്. ഓക്കെ, അധികമായിട്ട് എനിക്ക് തോന്നുന്നു ഇതിൽ നിന്നും അധികം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരാൻ പോകുന്നില്ല. ഫിബൊനാച്ചി സീരീസ് വേണമെങ്കിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി വരും. മനസ്സിലായോ? ഇപ്പൊ 0 1 1 2 - ദെൻ അഗെയിൻ അടുത്ത നമ്പർ 5-13 അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ. ഓക്കെ, മിസ്സിംഗ് നമ്പേഴ്സ് ചെയ്യാൻ വേണ്ടി തരുമായിരിക്കും. വേറെ ഒന്നും ഈ ഫിബൊനാച്ചി സീക്വൻസ് ഫിബൊനാച്ചി നമ്പേഴ്സ് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരാൻ വേണ്ടി പോകുന്നില്ല. ഓക്കെ, ദെൻ വി കെൻ ടേക്ക് ദ നെക്സ്റ്റ് ലെസൺ ടുഡേ. ടേക്ക് ദ നെക്സ്റ്റ് പേജ്. സൈറ്റി ശ്രദ്ധോസ് എത്ര ക്ലാസ് എടുക്കും? ഒരു ക്ലാസ് മാത്രം എടുക്കുക. മിനിമം 3 or 2 or 3 അല്ലേ? 2. ഓക്കെ, നമുക്ക് എടുക്കണം, ഒരു പാർട്ട് ഉണ്ടല്ലേ ജി കെ. നിങ്ങൾക്ക് ഒരു ക്ലാസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നമുക്ക് നോക്കാം, തീർക്കാം. റാപ്പിഡ് ഫയർ റൗണ്ട്. സം ക്വസ്റ്റ്യൻസ് ആർ ദർ, സം ഓപ്ഷൻസ് ആർ ദർ, ആൻഡ് യു ഹാവ് ടു ചൂസ് ദ റൈറ്റ് ആൻസർ. ദാറ്റ്സ് എനഫ് അബൌട്ട് റാപ്പിഡ് ഫയർ റൗണ്ട്. ഓക്കെ, ആൻഡ് അവർ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ടേക്ക് ദ കറക്റ്റ് ആൻസേഴ്സ്. ഫസ്റ്റ് വൺ, വാട്ട് കൈൻഡ് ഓഫ് പിക്ചർ does a healthy refer to? healthy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, healthy എന്തിനെ റെഫർ ചെയ്യുന്നു? നിങ്ങൾക്ക് അറിയില്ലായിരിക്കും, ഞാനും ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു വേർഡാണ്. ടീച്ചേഴ്സ് എല്ലാം തികഞ്ഞവരൊന്നുമല്ലല്ലോ, അപ്പൊ ഞാനും ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു പേരാണ് ഇത് healthy എന്നുള്ളത്. അത് എന്തിനാ റെഫർ ചെയ്യുന്നതെന്ന് അറിയോ? once hair. healthy is referred to once hair. options are one oneself, one's hair,
someone evil and one's hand. The answer is one's hair. Health is referred to one's hair. ഞാൻ ഇപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കും, എന്റെ കൂടെ തന്നെ പഠിച്ചു പഠിച്ചു പോവാ. And the second one, in a rainbow, which is the outermost color towards the earth. In the rainbow, how many colors are there in rainbow? Vibgior. Okay, Vibgior. Vibgior. എന്ന് എഴുതി നോക്കുക, നിങ്ങൾക്ക് കിട്ടും അല്ലെ കളറ്. And here the question is, in a rainbow, ഒരു rainbow, which is the outermost color towards the earth? And the answer, the options are yellow, indigo, red and violet. Violet is the right answer. Violet. Okay. Violet. ചെയ്തോ? And healthy is supposed to one's hair. And in a rainbow, the outermost color towards the earth is violet. Okay, മക്കൾക്ക് കിട്ടിയില്ലോ? കിട്ടിയില്ല മക്കൾക്ക്? Okay, then third one. What does USP stands for? USP ന്റെ ഫുൾ ഫോം എന്താണ് അല്ലേ? What does USP stands for? What does USB stands for? Options are Ultra Smart Bandwidth, Uniform Secondary Bit, Universal Serial Bus and Utility Server Broadband. Which is the right answer? Universal Serial Bus. Very good. You can write, you can tick Universal Serial Bus. And fourth one, which of these chemicals is used in photography? Photography use ചെയ്യുന്ന chemicals ഏതൊക്കെയാണ്? Which of these chemicals is used in photography? Options are copper nitrate, sodium chloride, hydrogen chloride and silver bromide. The answer is silver bromide. Silver bromide. Okay. The last one is the answer, silver bromide. Okay, then B നോക്ക്. അതുവരെ ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ക്ലിയർ അല്ല അതുവരെ ആൻസർ. ഞാൻ നെക്സ്റ്റ് ക്ലാസ്സിൽ ചോദിച്ചേ ക്ലാസ് എടുക്കുള്ളൂ. ഫിബൊനാച്ചി സീരീസും ഒരു നമ്മൾ ചെയ്ത് ബോർഡിൽ ചെയ്തത് വരെ നിങ്ങൾ പഠിച്ചിട്ട് വരിക ചെയ്യാൻ വേണ്ടിട്ട്. നെക്സ്റ്റ്, റൈറ്റ് ടി ഫോർ ട്രൂ ആൻഡ് എഫ് ഫോർ ഫോൾസ്. ഓക്കെ, ശരിയായതിന് ടി എഴുതാം, ട്രൂവിന്റെ ടി എഴുതാം, തെറ്റിന് ഫോൾസ് എഫ് എഴുതാം. ഫസ്റ്റ് വൺ, ദ കെമിക്കൽ നെയിം ഓഫ് വാഷിംഗ് സോഡ ഈസ് സോഡിയം കാർബണേറ്റ്. The chemical name of washing soda is sodium carbonate. True. True. You can write true. നിങ്ങൾ കെമിസ്ട്രി പഠിക്കുന്നുണ്ടോ? Okay, Sean is smiling. The chemical name of washing soda, the chemical name of washing soda is sodium carbonate. ചെയ്തു എഴുതിയോ? Then the second one, the nucleus of an atom is made of neutron and electron. False ആണ് വരും. എന്തുകൊണ്ടാ ഫോൾസ് ആണ് വരിക? അന്മരിയ എന്തുകൊണ്ടാണ്? ബിക്കോസ് ദ ന്യൂക്ലിയസ് ഓഫ് എൻ ആറ്റം ഈസ് മെയ്ഡ് ഓഫ് ന്യൂട്രോൺ ആൻഡ് പ്രോട്ടോൺസ്. ഓക്കെ, ഇലക്ട്രോൺ അല്ല, അവിടെ പ്രോട്ടോൺസ് ആണ് വേണ്ടത് കേട്ടോ. The nucleus of an atom is made of neutron and proton. Next class il njan choikkum seriyayidum choikkum tettu idippa tettaanallo appo njan seriyaya karyam choikkutta faithe. Okay, the nucleus of an atom is made of neutron and protons. And third one, the term meat space refers to the real world. Meat space. Did you heard about meat space? Sean, കേട്ടിട്ടുണ്ടോ? നോ, ഞാനും കേട്ടിട്ടില്ല. ഞാനും പഠിക്കാണ് നിങ്ങളുടെ കൂടെ ജി കേട്ടാ. ഓക്കെ, ദ ടേം മീറ്റ് സ്പേസ് റെഫേഴ്സ് ടു ദ റിയൽ വേൾഡ്. ദാറ്റ് ഈസ് ട്രൂ. ട്രൂ. ഓക്കെ, യു കെൻ ഹൈഡ് ദ ടി ബിക്കോസ് മീറ്റ് സ്പേസ് ഈസ് ഓപ്പോസിറ്റ് ടു വെർച്വൽ എൻവയോൺമെന്റ്. നമ്മൾ വെർച്വൽ സ്ക്രീൻ ആക്കാറുണ്ട് അല്ലേ, അല്ലേ? വെർച്വൽ സ്ക്രീൻ വെക്കാറില്ല. നമ്മുടെ ഈ ഒറിജിനൽ വോളിന് പകരം നമ്മൾ എന്താക്കും? വെർച്വൽ സ്ക്രീൻ ആക്കും. എന്തിനു വേണ്ടിട്ടാ? ഈ റിയൽ ആയിട്ടുള്ള കാര്യത്തിൽ നിന്ന് നമ്മള് എന്ത് ചെയ്യും? കൃത്രിമമായിട്ടൊരു വാള് പുറകിലുണ്ടാക്കും. കൃത്രിമമായിട്ട് നമ്മൾ പുറകിലൊരു
വോൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ കൃത്രിമമായിട്ട് നമ്മൾ പുറകിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കും അല്ലെ. ആൻഡ് ദിസ് ഈസ് ദ മീറ്റ് സ്പേസ് ഈസ് ഓപ്പോസിറ്റ് ടു ദാറ്റ് വെർച്വൽ ബാക്ക്ഗ്രൗണ്ട്. വെർച്വൽ ബാക്ക്ഗ്രൗണ്ടിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് മീറ്റ് സ്പേസ് ഉണ്ടാവുക. മീറ്റ് സ്പേസ് എന്ന് പറഞ്ഞാൽ റിയൽ വേൾഡ് ആണ്, റിയൽ ആണ്, ഇതാണ്, വെർച്വൽ എൻവയോൺമെന്റ് അല്ല, വെർച്വൽ ബാക്ക്ഗ്രൗണ്ട് അല്ല. അപ്പൊ മീറ്റ് സ്പേസ് ഏതിന് ഓപ്പോസിറ്റ് ആണ്? വെർച്വൽ എൻവയോൺമെന്റിന് ഓപ്പോസിറ്റ് ആണ്. ഓക്കെ, then the last one, the file extension PDF stands for powerful document format. The file extension PDF stands for powerful document format. That is false. Very good. You can write there false. F ezhuthuka. Karanam endanu? The file extension PDF stands for portable document format. Powerful alla avade vendathu. Portable document format. You can write the portable document format. ശരിയായിട്ട് വേണമെങ്കിൽ അവിടെ എഴുതി വെച്ച് പഠിച്ചോ, പഠിക്കുന്നത് നല്ലതല്ലേ. The file extension PDF stands for portable document format. Portable document format. Okay, finished. We have remaining 6 minutes. Okay. Then see, okay, makkale, see. Filling the blanks. Filling the blanks. First one. The oral polio vaccine was developed by Dash. Oral polio vaccine contributes aarane? Developed aarane? Albert Bruce Aden. You can write there Albert, A-L-B-E-R-T. Albert Bruce, B-R-U-C-E. Zabin, S-A-B-I-N, Zabin. Albert Bruce Zabin. Then the second one. Miss, first one the spelling one more time, miss. Albert, A-L-B-E-R-T, Albert. Albert Bruce, B-R-U-C-E, Bruce, Zabin, S-A-B-I-N, Zabin. Then second one, Dash is the only metal that occurs in liquid form at room temperature. Liquid form in the metal edana mercury apratha nokki ipra edu vachu pennangatte. Okay, mara textbook edana innathana answer on miss adya kolpulla. Mercury is the answer. Mercury is the only metal that occurs in liquid form at room temperature. Mercury. M-E-R-C-U-R-Y. Mercury. Then third one. Look at the third one. The operating system Dash has a penguin character Tux as its logo. Answer varna notebookil answer ullathu faithe. Linux. Okay. അതെന്താണ് ഓപ്പറേഷൻ ലിനക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ വിൻഡോസ് ഇല്ലേ, കമ്പ്യൂട്ടറിലെ കമ്പ്യൂട്ടർ പ്രോഗ്രാം ഇല്ലേ, വിൻഡോസ് പോലുള്ള ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം ആണ് എന്ത് ലിനക്സ് എന്ന് പറയുന്നത്. ആൻഡ് ലിനക്സ് ഹാസ് എ പെൻഗ്വിൻ ക്യാരക്ടർ, ഇറ്റ് ഹാസ് എ പെൻഗ്വിൻ ക്യാരക്ടർ ആൻഡ് ഇറ്റ് ഈസ് കോൾഡ് ആസ് ടക്സ് ആസ് ഇറ്റ്സ് ലോഗോ. ടക്സ് ആണ് ഇതിന്റെ ലോഗോ. ഹാസ് എ പെൻഗ്വിൻ ക്യാരക്ടർ. ഓക്കെ, ദെൻ ഫോർത്ത് വൺ, മോസ്റ്റ് ഓഫ് ദ സാറ്റലൈറ്റ്സ് ഓഫ് ദി പ്ലാനറ്റ് Dash are named after the characters from Shakespeare's play. Most of the satellites of the planet Uranus. You can write there Uranus. U-R-A-N-U-S. Uranus. Most of the satellites of the planet Uranus are named after characters from Shakespeare's play. Okay, Uranus le satellites inde kooduthal perum. Most of the satellites of the planet Uranus enna planet ile most of the satellites innum pere Shakespeare's inde play kalinjathine shesham aanu pere vannittullathu. Shakespeare's inde play ningal Shakespeare na kettirundo? Who is Shakespeare na kettirundo ningal? He is related with what? He is related with the English literature and English plays alle അല്ലെ. നാടകങ്ങളുമായി ബന്ധപ്പെട്ട, ഇംഗ്ലീഷിലെ നാടകങ്ങളുമായി ബന്ധപ്പെട്ട ഒത്തല്ലോ കേട്ടിട്ടില്ലേ? ഒത്തല്ലോ, മാക്ബെത്ത്, ഇതൊക്കെ നിങ്ങൾ കേൾക്കാൻ പോകുന്നതേ ഉള്ളൂ. ദ
ഇതൊക്കെ എഴുതിയതാരാണ്? ഷേക്സ്പിയർ ആണ് അല്ലേ? ഷേക്സ്പിയർ, യെസ്. അപ്പൊ ഷേക്സ്പിയേഴ്സിന്റെ പ്ലേസ് നാടകങ്ങൾ ഇറങ്ങിയതിന് ശേഷമാണ് യുറാനസ് എന്ന പ്ലാനറ്റിലെ മോസ്റ്റ് ഓഫ് ദ സാറ്റലൈറ്റിനും പേരിട്ടിട്ടുള്ളത്. ഓക്കെ, ഡൗട്ട് ഇല്ലല്ലോ. അപ്പൊ നമ്മൾ രണ്ട് ലെസൺ ഇന്ന് എടുത്തു അല്ലേ? ഫിബൊനാച്ചി നമ്പേഴ്സ് നിങ്ങൾ എടുത്തു, ദെൻ റാപ്പിഡ് ഫയർ റൗണ്ട് എടുത്തു. ദ ഓറൽ പോളിയോ വാക്സിൻ വാസ് ഡെവലപ്ഡ് ബൈ ആൽബർട്ട് ബ്രൂസേവ് സാബിൻ. ആൽബർട്ട് ബ്രൂസേവ് സാബിൻ. And mercury is the only metal that occurs in liquid form at room temperature. The operating system Linux has a penguin character, Tux as its logo. And fourth one, most of the satellites of the planet Uranus are named after characters from Shakespeare's play. Okay. Then that's enough for today. Next class, the next class, we can take the next lesson. Do you want it as a homework? Next lesson homework ആയിട്ട് വേണോ? വേണോ? I think okay. Then that's enough for today. We can wind up the class. Okay. വേണ്ട വിട്ട്, ഞാൻ എഴുതി തരാം. മിസ് തന്നെ ക്ലാസ്സിൽ എടുക്കും, ഇല്ല എനിക്കൊരു സമാധാനം വരില്ല. സിമ്പിളാ, എനിക്ക് നോക്കിയാലും കിട്ടില്ല. ഐ എം നോട്ട് ഇൻട്രസ്റ്റഡ് വിത്ത് സ്പോർട്സ്. വാട്ട് അബൌട്ട് യു ആനരിയ? ഡു യു ലൈക്ക് സ്പോർട്സ്? യെസ്. ആൻഡ് ഐ എം നോട്ട് ഇൻട്രസ്റ്റഡ് വിത്ത് സ്പോർട്സ്. ഐ ഡോണ്ട് വാണ്ട് ടു സീ എനി സ്പോർട്സ്. ഐ ലൈക്ക് മ്യൂസിക് ഓൺലി. ഓക്കെ, ലൈക്ക് ദാറ്റ്. ഐ ഡോണ്ട് ലൈക്ക് പൊളിറ്റിക്സ് ഓൾസോ. എനിക്ക് പൊളിറ്റിക്സ് ഇഷ്ടമല്ല, രാഷ്ട്രീയം ഇഷ്ടമേ അല്ല. ഓക്കെ, ദെൻ വി കെ മൈൻഡ് ഓഫ് ദ ക്ലാസ്. ബൈ.